Hello friends, welcome back to Abby's Cooking World. ഇന്ന് നമുക്കൊരു എഗ് കബാബ് അല്ലെങ്കിൽ എഗ് കട്ലേറ്റ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇത് വളരെ ടേസ്റ്റി ആൻഡ് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു വിഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതങ്ങനെ മുട്ടയും പൊട്ടറ്റോയും ഒക്കെ ചേർന്ന നല്ലൊരു അപ്പറ്റൈസറാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പൊട്ടറ്റോയും നമ്മുടെ എഗ്ഗിൻ്റെ എല്ലാം കൂടെ രുചിയാകുമ്പം എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. ഇതിനു വേണ്ടി ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റാണ് ഈ കൊടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ആദ്യം തന്നെ 3 പുഴുങ്ങി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ എടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കണം. ഈ പൊട്ടറ്റോ പുഴുങ്ങാൻ വേണ്ടി നമ്മൾ കുക്കറിൽ വെക്കാം, അല്ലെങ്കിൽ സാധാരണയായിട്ട് പുഴുങ്ങിയെടുക്കാം. കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒരു 2 വിസിൽ വരുന്നിടം വരെ വെക്കണം. അതിനുശേഷം ഇത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ റെഡ് ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ റെഡ് ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ ഉണക്കമുളക് എടുത്ത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾ 1/2 ടീസ്പൂൺ, ഒരു 3 ടേബിൾ സ്പൂൺ ഒനിയൻസ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, പിന്നെ നമ്മളൊരു 2 ടീസ്പൂൺ ഇഞ്ചിയും അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, പിന്നെ ഒരു പിടി കൊറിയൻഡർ ലീവ്സ് മല്ലിയില, പിന്നെ ഒരു 5-6 ഇല കറി ലീവ്സ് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമ്മുടെ കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇങ്ങനെ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ അത് ഒന്നിച്ച് നിൽക്കണം, വെള്ളം ഒന്നും ആഡ് ചെയ്യേണ്ട. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട എടുത്തതിന് ശേഷം 4ആയിട്ട് മുറിച്ചു കൊടുക്കണം. പെതുക്കെ മുറിക്കണം, അല്ലെങ്കിൽ മുട്ട പൊടിഞ്ഞു പോവും. ഇനി നമ്മളിതൊന്ന് ഉരുട്ടിയെടുക്കണം. ആദ്യം തന്നെ നമ്മുടെ കയ്യിലോട്ട് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കണം. അപ്പോൾ ഈ പൊട്ടറ്റോ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അതിനുശേഷം നമ്മൾ ഈ പൊട്ടറ്റോ ഒന്ന് ഉരുട്ടിയെടുക്കണം. നന്നായിട്ട് ടൈറ്റായിട്ട് ഉരുട്ടിയെടുക്കണം. അതിനുശേഷം ഇത് നമ്മൾ ആ കയ്യിലോട്ട് വെച്ചൊന്ന് പരത്തണം, നന്നായിട്ട് പരത്തി കൊടുക്കണം. ഇപ്പം അത് പൊട്ടിപ്പോകുന്നെന്ന് തോന്നുവാണെങ്കിൽ പിന്നെ നമ്മുടെ കൈ ഒന്ന് ഓയിലിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് അത് വെച്ചൊന്ന് പരത്തി കൊടുക്കണം. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പുഴുങ്ങിയ മുട്ടയിൽ ഒരു പീസ് എടുത്ത് അതിൻ്റെ അകത്തോട്ട് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇത് ക്ലോസ് ചെയ്യാൻ നേരത്തെ നമ്മുടെ 2 കൈ ഇങ്ങനെ കൂപ്പുന്ന പോലെ വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിരുന്ന് ഇത് നന്നായിട്ടങ്ങ് ക്ലോസ് ആവും. പിന്നെ എക്സ്ട്രാ വെള്ളം വേണമെങ്കിൽ പൊട്ടറ്റോ വേണമെങ്കിൽ അതിൻ്റെ മേളിലോട്ട് വെച്ച് കൊടുക്കണം. ഇത് മുട്ട അതിൻ്റെ ഉള്ളിലിരിക്കണം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലോട്ട് നമ്മുടെ പൊട്ടറ്റോയും വെച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം.
അങ്ങനെ നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള എഗ് കബാബ് റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള എല്ലാം ഇങ്ങനെ പരത്തി അതിൻ്റെ ഉള്ളിൽ പുഴുങ്ങിയ മുട്ട വെച്ച് അത് ഉരുട്ടി എടുക്കണം. അങ്ങനെ നമ്മൾ എല്ലാം ഇങ്ങനെ റോൾ ചെയ്തെടുത്തു. ഇനി ഒരു മുട്ട എടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഈ എഗ് കബാബ് മുക്കി കൊടുക്കാം. ഈ മുട്ട എല്ലായിടത്തും ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ ബ്രെഡ് ക്രംസിലോട്ടിട്ട് അതൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇത് ഒറ്റ പ്രാവശ്യം ഇങ്ങനെ ചെയ്യാം, ഡബിൾ കോട്ടിങ്ങും ചെയ്യാം. ഇവിടെ ഞാൻ രണ്ടും കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റിയിൽ ചെയ്യാവുന്നതാണ്. ഇനിയും ഇതൊരു പ്രാവശ്യം നമ്മൾ കോട്ട് ചെയ്തു. നന്നായിട്ട് ഈ ബ്രെഡ് ക്രംസ് ഒക്കെ അതിലൊന്ന് പുരട്ടി കൊടുക്കണം. ഇതിപ്പോൾ ഒരു പ്രാവശ്യം കോട്ട് ചെയ്തതാണ്. വീണ്ടും കോട്ട് ചെയ്യണമെങ്കിൽ ആ സെയിം എഗ് കബാബ് എടുത്ത് വീണ്ടും മുട്ടയും മുക്കിയതിന് ശേഷം നമ്മൾ ഈ ബ്രെഡ് ക്രംസിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഒരു പാൻ എടുത്ത് ചൂടാക്കിയ ശേഷം അതിൻ്റെ അകത്തോട്ട് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എഗ് കബാബുകൾ ഇട്ട് കൊടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഫ്രൈ ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിത് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ എല്ലാ സൈഡും നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം. അങ്ങനെ ഒരു 5-6 മിനിറ്റ് എടുത്ത് ഇതൊന്ന് മുരിച്ചെടുക്കാൻ വേണ്ടി ഒരു മീഡിയം ഫ്ലെയിമിലായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. ഇത് ഈ ഒരു കളറാകുമ്പോൾ നമ്മുടെ എഗ് കബാബ് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ എഗ് കബാബ് അല്ലെങ്കിൽ എഗ് കട്ട്ലേറ്റ് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു ഡിഷാണ്. കുട്ടികൾക്കും പ്രായമുള്ളവർക്കും ഒക്കെ ഇഷ്ടമാവുന്ന ഡിഷാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഔട്ട്സൈഡ് ഒരു നല്ലൊരു ക്രിസ്പിയും ക്രഞ്ചിയുമായിട്ടുള്ളതാണ്. അതുപോലെ അകം നല്ല പൊട്ടറ്റോയുടെ എഗ്ഗിൻ്റെയും രുചി, നല്ലൊരു ടേസ്റ്റി അപ്പറ്റൈസറാണ്. ഇത് നമുക്ക് കെച്ചപ്പിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കണം. അതുപോലെ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് അബീസ് കുക്കിംഗ് വേൾഡ്. ബൈ.